സ്വാഗതം. ഞങ്ങൾ ഇന്ന് കണ്ടത്തിലേക്ക് ഇറങ്ങിയതാണ്. നല്ല ചെളിയുണ്ട്. 2 സൈക്കിളും ഒരു ATV എടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെളിയായിട്ട് പിങ്ക് കളറിൽ കൊണ്ടുവന്ന ചെരുപ്പ്. ഞാൻ ആദ്യം തന്നെ ഒന്ന് വീണു. ഫുള്ള് ചെളിയാ. പാടില്ല, നിനക്ക് അറിയില്ല. താനെങ്ങാനും വീണാലോ. അയ്യോ, ഇപ്പൊ വീണാനെ. അയ്യോ, ദേ ഒരു മീന്. അച്ഛനെ മീൻ. ഓ മൈ ഗോഡ്, മീൻ. ഓ മൈ ഗോഡ്. ഓക്കേ, എടുക്കാം. ഓ, ഇങ്ങോട്ട് മാറണ്ട, ഇങ്ങോട്ട് എടുക്കാം. എടാ പൊന്നൂസേ, അങ്ങനെയാണ് വിളക്കുമ്പോഴത്തേക്ക് പേടിയാവാ. ഇങ്ങോട്ടാ ചാവല്. അതിനെ നമുക്ക് വെള്ളത്തിലേക്കിടാം. അതെ, കുഞ്ഞു അതിനെ പിടിച്ചു. നല്ല അസല് മീന. ചത്തു. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പിടിച്ചോണ്ട് പോവായിരുന്നു. പിന്നെ അതിന്റെയും കൂടെ വരും. അത് അവിടെ ഇടല്ലേ, വെള്ളത്തിലേക്ക് ഇട. അപ്പൊ അതിന് ജീവൻ വെക്കും. കേട്ടോ, ആ ചേട്ടന്മാരോട് ഒരു പാത്രം തരാൻ പറയാം. എടാ പോടാ അവിടുന്ന്. എടാ അതിനെ വെള്ളത്തിൽ വെച്ചോണേ, ഞാൻ ഇപ്പൊ വരാം. ചേച്ചി ഒന്ന് നോക്കട്ടെ. ചേച്ചി ഇതുവരെ പിടിച്ചിട്ടില്ല. മീന് വെള്ളമൊക്കെ വേണം. എടാ കുഞ്ഞ് ഇട്ടോ, ആ ചാകനെ മുമ്പിട് ഇടാ. അത് അതിന് ജീവനുണ്ട്. അയ്യടാ, അങ്ങനെ ഒരു മീനെ ആഗ്രഹിച്ച് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു മീന്. വീട്ടിൽ കൊണ്ട് ഇതിനെ വളർത്തി വലുതാക്കണം. ഒരു 1/2 മിനിറ്റ് പോലും ഇല്ലായിരുന്നു. മമ്മിക്ക് വേണ്ട, അതിന് ഓക്സിജൻ വേണം വെള്ളത്തിൽ.
അച്ഛാ പോ. എടാ കുഞ്ഞെ ഇത് കൊണ്ടുപോന്നേ. എടാ ഇതിന് ഓക്സിജൻ വേണം അവിടെ. ഞങ്ങൾക്കൊരു മീനെ കിട്ടി. അതുകൊണ്ട് ആ ചത്തു പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വീഡിയോ അവസാനിപ്പിച്ചിട്ട് വീട്ടിൽ പോകണം. ശരി, ചേട്ടാ. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അത് സിലോപ്പിയ